വെൽക്കം ബാക്ക്. കേൾക്കുന്നുണ്ടോ? യെസ് സർ. സോ ഓവറോൾ എഫിഷ്യൻസി എന്താന്നുള്ളത് വി ഹാവ് ഡിസ്കസ്ഡ്. So now moving on. Hydraulic efficiency was runner power divided by water power, and we have had the equations for both runoff power and water power also. Now moving on, let us get into mechanical efficiency. See, mechanical efficiency is again I write down the equation SP by RP. Now RP, you have already known the term is runner power, power delivered by the water to the runner of the rotating part of the turbine. Now what is SP? SP is nothing but the shaft power, or power delivered in the shaft of the turbine. See, shaft of the turbine ingane undavu, at the middle of the turbine, at the middle of the rotating part or the rotor of the turbine, there will be a shaft which is being, the axis will be perpendicular to that of the plane of the turbine or the rotor. See, the power which is delivered by the water to the runner, okay, of a turbine will be transmitted to the shaft of the turbine. See, definitely rotating part in the power, it should get transmitted to the connected, interconnected mechanisms with respect to the turbine. So that interconnection or transmission will occur when something is coupled directly to the shaft of the turbine. ഷാഫ്റ്റിലേക്ക് വേറെ എന്തെങ്കിലും കപ്പിൾ ചെയ്യുമ്പോൾ ഈ ഷാഫ്റ്റ് കറങ്ങുമ്പോൾ ഷാഫ്റ്റ് ഒരു പവർ ഉണ്ടാവും. ആ പവർ എന്താണ്? ദാറ്റ് വിൽ ബി ദ പവർ ട്രാൻസ്മിറ്റഡ് ഫ്രം ദ റണ്ണർ. സോ പവർ ഡെലിവേർഡ് ബൈ ദ വാട്ടർ ടു ദ റണ്ണർ വിൽ ബി ട്രാൻസ്മിറ്റഡ് ടു ദ ഷാഫ്റ്റ് ഓഫ് ദ ടർബൈൻ. നൗ വൈൽ ദിസ് ട്രാൻസ്മിഷൻ ദർ വിൽ ബി മെക്കാനിക്കൽ ലോസസ്. അഗെയിൻ ഫ്രിക്ഷൻ ഉണ്ടാവാം, സെവറൽ സെറ്റ്സ് ഓഫ് മെക്കാനിക്കൽ ലോസസ് ഉണ്ടാവും. സോ ദ പവർ അവൈലബിൾ ദ ഷാഫ്റ്റ് ഓഫ് ദ ടർബൈൻ വിൽ ബി ലെസ് ദാൻ പവർ ഡെലിവേർഡ് അറ്റ് ദ റണ്ണർ. നേരത്തെ നോക്ക്, പവർ ഡെലിവേർഡ് ബൈ ദ വാട്ടർ അറ്റ് ദ ഇൻലെറ്റ് ഓഫ് ദ ടർബൈൻ വിച്ച് വാസ് ഡബ്ല്യൂ പി വാസ് മോർ ദെൻ ദാറ്റ് ഓഫ് ദ പവർ ഡെലിവേർഡ് അറ്റ് ദ റണ്ണർ. പിന്നെ അടുത്ത മെക്കാനിക്കൽ എഫിഷ്യൻസിൽ വരുമ്പോൾ ദിസ് പവർ ഡെലിവേർഡ് അറ്റ് ദ റണ്ണർ വിൽ ഗെറ്റ് ട്രാൻസ്മിറ്റഡ് ടു ദാറ്റ് ഓഫ് ദ ഷാഫ്റ്റ്. വൈൽ ട്രാൻസ്മിഷൻ ദ മൈറ്റ് ബി ഓർ വി ഹാവ് ടു ടേക്ക് ഇൻ ടു അക്കൗണ്ട് ഡിഫറെൻസ് സെറ്റ്സ് ഓഫ് മെക്കാനിക്കൽ ലോസസ്. സോ മെക്കാനിക്കൽ ലോസസ് ഉള്ളതുകൊണ്ട് എന്ത് സംഭവിക്കും? The power transmitted to the shaft will be less than that of the power generated at the turbine runner. So this ratio SP by RP will give you the mathematical equation for what? Mechanical efficiency. Clear aanundo? Voice? Yes, sir. Okay. So SP എന്താണ്? ഷാഫ്റ്റ് പവർ ആണ്. വാട്ട് ഇസ് ഷാഫ്റ്റ് പവർ? അറ്റ് ദ ഷാഫ്റ്റ് ഓഫ് ദ ടർബൈൻ. ആർ പി എന്താ? റണ്ണർ പവർ ആണ്. പവർ ഡെലിവേർഡ് ബൈ ദ വാട്ടർ ടു ദ റണ്ണർ.
Now, SP will be less than RP. ആ കാര്യം മനസ്സിൽ ഓർത്ത് വെക്കുക. RP will be more. Because during transmission, due to account of different sets of losses, mechanical losses and the frictional losses and the ഈ പവറിൽ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, ദാറ്റ് വാസ് മെക്കാനിക്കൽ എഫിഷ്യൻസി. നൗ വോള്യൂമെട്രിക് എഫിഷ്യൻസി. വോള്യൂമെട്രിക് എഫിഷ്യൻസി ക്യാൻ ബി ഡിഫൈൻഡ് ആസ് എ റേഷ്യോ ഓഫ് വോളിയൂം ഓഫ് വാട്ടർ ആക്ച്വലി സ്ട്രൈക്കിംഗ് ദ റണ്ണർ ഡിവൈഡഡ് ബൈ വോളിയൂം ഓഫ് വാട്ടർ സപ്ലൈ ടു ദ ടർബൈൻ. എന്താന്നുള്ള പറയാം. See, volume of water striking the turbine, runner of a turbine, is slightly less than the volume of water supplied to the turbine. See, some of the volume of water is discharged to the tail race without striking the runner of the turbine. Is in the ratio of volume of water actually striking the runner. See, nozzle in the runner actually striking the volume divided by വോളിയൂം ഓഫ് വാട്ടർ സപ്ലൈഡ് അറ്റ് ദ ഇൻലെറ്റ്. അറ്റ് ദ ഇൻലെറ്റ് എന്ന് പറയുന്നത് ഈ പോർഷൻ ആണ് ഇൻലെറ്റ്. ജെറ്റിൽ സ്ട്രൈക്ക് ചെയ്യുന്ന ഭാഗമല്ല, ഇതാണ് ഇൻലെറ്റ്. ഇത് രണ്ട് ഈ രണ്ട് വോളിയം ഒന്നല്ല, രണ്ടും ഡിഫറെന്റ് ആണ്. കാരണം ഈ നോസിൽ നിന്ന് വെൻ ദ വാട്ടർ കംസ് ഔട്ട് സ്മോൾ മാഗ്നിറ്റ്യൂഡ് ഓഫ് വോളിയൂം ഓഫ് വാട്ടർ മൈറ്റ് ഗെറ്റ് ഡയറക്ട്ലി ഡിസ്ചാർജ് ടു ദ ടെയിൽ റേസ് വിത്തൗട്ട് ഗോയിങ് ആൻഡ് ഹിറ്റിംഗ് ദി ബക്കറ്റ്സ്. So volume of water delivered at the inlet will be more than the volume that actually strikes the bucket. കാരണം കുറച്ച് വോളിയം സ്ട്രൈക്ക് ചെയ്യാതെ ഡയറക്റ്റ് ട്രെയിൽ റേസിലേക്ക് അങ്ങ് ഒഴുകിപ്പോയി. സോ ഈ റേഷ്യോ ആണ് എന്തെന്ന്, വോളിയൂമെട്രിക് എഫിഷ്യൻസി. സോ ഇതിന്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ വോളിയം ഓഫ് വാട്ടർ ആക്ച്വലി സ്ട്രൈക്കിംഗ് വെയിൻസ് ഓഫ് ദ റണ്ണർ. വെയിൻസ് ഓഫ് ദ റണ്ണർ എന്ന് പറഞ്ഞാൽ എഴുതില്ല, ആക്ച്വലി സ്ട്രൈക്കിംഗ് ദ വെയിൻസ് അല്ലെങ്കിൽ റണ്ണർ. വെയിൻസ് എന്ന് പറഞ്ഞാൽ ഡയറക്ട് റണ്ണർ എന്നാണ്. ഡിവൈഡഡ് ബൈ ഈ റേഷ്യോ എന്താണ്, ഡിവൈഡഡ് ബൈ വാട്ടർ വോളിയൂം ഓഫ് വാട്ടർ സപ്ലൈ ടു ദ ടർബൈൻ. വോളിയൂം ഓഫ് വാട്ടർ സപ്ലൈ ടു ദ ടർബൈൻ എന്ന് പറഞ്ഞാൽ ഇൻലെറ്റിൽ എത്ര കിട്ടുന്നതാണ്. ഈ റേഷ്യോ ആണ് വോളിയൂമെട്രിക് എഫിഷ്യൻസി. ഈ റേഷ്യോ എന്താണെന്ന് മനസ്സിലാവും. ഈ രണ്ട് ടേം എന്താണെന്നുള്ള ഈസി ക്ലിയർ ടു യു, മനസ്സിലായിനോ? ഇവിടെ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഡിഫറൻസ് മനസ്സിലായ? ഇൻലെറ്റിൽ കിട്ടുന്ന വോളിയം ഈ വോളിയം അതേ വോളിയം തന്നെ ആയിരിക്കും സ്ട്രൈക്ക് ചെയ്യാന്ന് ചിന്തിക്കരുത്. കാരണം സ്മോൾ സെഗ്മെന്റ് ഓഫ് ദിസ് വോളിയം ഓഫ് വാട്ടർ മൈറ്റ് ഗെറ്റ് ഡയറക്ട്ലി ഡിസ്ചാർജ് ടു ദ ടെയിൽ റേസ്. ഇവിടുന്ന് നേരെ താഴേക്ക് സ്ട്രൈക്ക് ചെയ്യാതെ ഒഴുകി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വോളിയം കൂടുതലും ദ വോളിയം ഓഫ് വാട്ടർ വിച്ച് ആക്ച്വലി സ്ട്രൈക്കിംഗ് ദ റണ്ണർ അല്ലെങ്കിൽ റണ്ണർ ബ്ലേഡ്സ് വിൽ ബി എ ലിറ്റിൽ ലെസ് ദാൻ ദിസ് വോളിയം. That ratio will give you volumetric efficiency. See, ആദ്യത്തത് hydraulic efficiency, രണ്ടാമത്തെ mechanical efficiency, രണ്ടും relate ചെയ്യാം. Hydraulic efficiency എന്തായിരുന്നു? RP by WP ആയിരുന്നു. Mechanical efficiency എന്തായിരുന്നു? SP by RP ആയിരുന്നു. അതെല്ലാം സീരീസിൽ ആലോചിക്കുക. RP by WP, which is hydraulic efficiency, RP എന്നാണ്, WP എന്നാണ്. WP എന്താണ്? പവർ ഡെലിവേർഡ് ബൈ വാട്ടർ അറ്റ് ഇൻലെറ്റ്, ഈ ഭാഗത്ത് കിട്ടുന്ന പവർ. RP എന്താണ്? പവർ ഡെലിവേർഡ് ബൈ ദ സെയിം വാട്ടർ എന്താ റണ്ണർ. ഇവിടുത്തേക്ക് വരും ചെറിയ ഡിഫറൻസ് ഉണ്ടാകും. ആ ഡിഫറൻസ് എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടായിരുന്നു ആ ഡിഫറൻസ്? കുറെ ഹൈഡ്രോളിക് ലോസസ് കാരണം ഈ ഇൻലെറ്റിലുള്ള അതേ പവർ ആയിരിക്കില്ല സ്ട്രൈക്ക് ചെയ്തതിനു ശേഷം റണ്ണറിൽ കിട്ടുന്ന പവർ. ബിക്കോസ് ആസ് ദ വാട്ടർ ഫ്ലോസ് ഓവർ ദ വെയിൻസ്, ഈ ബക്കറ്റിന്റെ മേലെ കൂടെ വാട്ടർ ഫ്ലോ ചെയ്യുമ്പോൾ ഹൈഡ്രോളിക് ലോസസ് ഉണ്ട്. So the WP will be greater than RP. When you come to mechanical efficiency, എന്താണ്? ഈ റണ്ണർ പവറിൽ കിട്ടിയ പവർ ഗെറ്റ്സ് ട്രാൻസ്മിറ്റഡ് ടു വാട്ട് ദ ഷാഫ്റ്റ്. ഇവിടെയാണ് ഷാഫ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഷാഫ്റ്റ് ഉണ്ടാവും, ഷാഫ്റ്റ് ഇങ്ങനെ കറങ്ങും. ബട്ട് വൈൽ ട്രാൻസ്മിഷൻ ഡ്യൂ ടു മെക്കാനിക്കൽ ലോസസ് ആ പവർ കുറയും. സോ SP by RP എന്ന് പറയുമ്പോൾ റണ്ണർ പവർ ആ
comparisonly, runner power is more than that of the shaft power. That is mechanical efficiency. Volumetric efficiency വരുമ്പോൾ ഈ പവർ എന്നുള്ള ടേം അങ്ങ് ഒഴിവാക്കും. എന്നിട്ടോ വോളിയം ഓഫ് വാട്ടർ, രണ്ട് വോളിയം ഓഫ് വാട്ടറിന്റെ കമ്പാരിസൺ റേഷ്യോ ആണ് വോളിയമെട്രിക് എഫിഷ്യൻസി. എന്താണ് ദ വോളിയം ഓഫ് വാട്ടർ അവൈലബിൾ അറ്റ് ഇൻലെറ്റ് അല്ലെങ്കിൽ സപ്ലൈ ടു ദ ടർബൈൻ, അതാണ് ഇൻലെറ്റിലുള്ള വോളിയം. ദാറ്റ് വിൽ ബി മോർ ദാൻ ദ വോളിയം ഓഫ് വാട്ടർ ആക്ച്വലി സ്ട്രൈക്കിംഗ് ദ ബക്കറ്റ്സ്. സോ ആ രണ്ട് റേഷ്യോ വിൽ ഗിവ് യു വോളിയമെട്രിക് എഫിഷ്യൻസി. ലാസ്റ്റ് ടേം, ലാസ്റ്റ് സെറ്റ് ഓഫ് എഫിഷ്യൻസി എഫിഷ്യൻസി ടേം പഠിക്കാനുള്ളത് is overall efficiency. Eta O. Now, overall efficiency is again a ratio. What is the ratio? Ratio of volume available at the shaft of the turbine divided by power supplied at the inlet of the turbine. That is shaft power divided by water power. Then overall efficiency. Shaft power, നമ്മൾ നേരത്തെ മെക്കാനിക്കൽ എഫിഷ്യൻസിയിൽ കിട്ടി. And the term is nothing but the volume of water available at the shaft of the turbine. That is shaft power divided by power supplied at the inlet of the turbine. ഈ equation slightly manipulate it when we write. If I multiply both sides, SP by WP on eta O. So this is the equation for overall efficiency. Now if I multiply and divide using RP, RP by RP, ഇതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ SP by RP യും RP by WP യും അങ്ങനെ എഴുതാലോ ഇതിനെ? എഴുതി കൂടെ, ഇതിനെ റീ അറേഞ്ച് ചെയ്തിട്ട് എഴുതാം. SP by RP എന്ന് എഴുതാം, മൾട്ടിപ്ലൈഡ് ബൈ RP by WP. SP by RP എന്തായിരുന്നു? മെക്കാനിക്കൽ എഫിഷ്യൻസി. മൾട്ടിപ്ലൈഡ് ബൈ RP by WP എന്തായിരുന്നു? ഹൈഡ്രോളിക് എഫിഷ്യൻസി. So overall efficiency in terms of efficiencies, what we can write, product of mechanical efficiency and hydraulic efficiency. അങ്ങനെ എഴുതാം. മനസ്സിലാകുന്നുണ്ടോ? വാട്ടർ പവറിന്റെ ഇക്വേഷൻ നമ്മൾ നേരത്തെ എഴുതിയ റോ ജി ക്യു എച്ച് ബൈ 1000 എന്ന് എഴുതിയതാണ്. വാട്ടർ പവർ മാത്രം rho g q h by 1000. ഷാഫ്റ്റ് പവർ നമുക്ക് സിംപ്ലി പവർ പി ആയിട്ട് കൊടുക്കാം. ഷാഫ്റ്റ് പവറിന്റെ കോമൺലി എക്സ്പ്രസ് ചെയ്യുന്നത് യൂസിംഗ് ദ ടേം പി ആണ്. വെറും പി എന്ന് വെച്ചിട്ടാണ് ഷാഫ്റ്റ് പവറിനെ എക്സ്പ്രസ് ചെയ്യുക. എസ് പി എന്ന് എഴുതേണ്ട ആവശ്യമില്ല, വെറും പി എന്ന് എഴുതിയാൽ മതി. ക്ലിയർ ആണോ ഇത്രയും പറഞ്ഞത്? ആർ യു ക്ലിയർ വിത്ത് ദ ടേംസ് ഓഫ് എഫിഷ്യൻസീസ്? Yes, sir. See, numerically, yes, important ideas sections are there. Sections in the sense expressions are there. Because you will have to calculate the value of all the efficiencies. So, the equations are most important. Any other different types of turbines and the other one. Okay, let's get into classifications of hydraulic turbines. Different sets of classifications in the for turbines. Major four categorization are based on, first one, according to the type of energy available at the inlet. And now the according to the direction of flow through the runner. Runner loada, that is the rotating part loada, upon the flow in the nature and in the base classification. Third one, according to the head at inlet of turbine. Turbine le inlet, adha runner inde aa bhagathekku netta penstock nu porthekku varuna vallu undu,
ആ ഇൻലെറ്റ് ലെവലുമായിട്ട് ഹെഡ് ഹെഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മേലെയാണ് വാട്ടർ സോഴ്സ്, കുറച്ച് താഴെയാണോ, അതാണ് ഹെഡ് ഡിഫറൻസ്. സോ അക്കോർഡിംഗ് ടു ദ ലെവൽ ഓഫ് ഹെഡ് ആൻഡ് ഇൻലെറ്റ് ഓഫ് ടർബൈൻ, അത് സെപ്പറേറ്റ് ക്ലാസ് ആയിരിക്കും. ആൻഡ് ഫോർത്ത് വൺ, അക്കോർഡിംഗ് ടു ദ സ്പെസിഫിക് സ്പീഡ് ഓഫ് ദ ടർബൈൻ. ഓക്കെ, സോ ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ അക്കോർഡിംഗ് ടു ടൈപ്പ് ഓഫ് എനർജി അവൈലബിൾ ആയിട്ടുള്ള എനർജി എന്ത് രീതിയാണ്, അതിനനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ ആകട്ടെ. ഇതിൽ വരുന്ന രണ്ട് കാറ്റഗറൈസേഷൻ ആണ് ഇംപൾസ് ടർബൈൻ ബി റിയാക്ഷൻ ടർബൈൻ. ഈ ടേമുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ഏത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് റിലേറ്റ് ചെയ്ത ഇഫ് യു അപ്പിയർ ഫോർ എനി ഓഫ് ദ കോമൺ റിട്ടൺ എക്സാമിനേഷൻസ് ഫോർ പബ്ലിക് സെക്ടർ കമ്പനീസ് ഓർ എനി ഓഫ് ദ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ്, ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് ഹൈഡ്രോളിക് മെഷീൻസ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് മെഷീനറി ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഇൻ ഓൾ ദീസ് സെറ്റ്സ് ഓഫ് പബ്ലിക് സെക്ടർ എക്സാമിനേഷൻസ് റിലേറ്റഡ് ടു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. അതിലൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ് ഈ ക്ലാസിഫിക്കേഷൻ ഓഫ് ടേർബൈൻസ്. ഒരു നാല് ഓപ്ഷൻ തന്നിട്ട് അതിൽ റേഡിയൽ ഫ്ലോ റിയാക്ഷൻ ടർബൈൻ ഏതാണ് എന്ന് ചോദിച്ചാൽ യു വിൽ ഹാവ് ടു സേ അത് പെൽട്ടൺ ആണോ ഫ്രാൻസിസ് ആണോ പെപ്ലൈൻ ആണോ ട്യൂബുലാർ ആണോ, യു വിൽ ഹാവ് ടു സേ ദ നെയിം ഓർ മാർക്ക് ദ നെയിം. സോ ഇത് ഇപ്പൊ തന്നെ ഇത് പറയുമ്പോൾ തന്നെ ഇത് മനസ്സിൽ ഉറപ്പിക്കുക, കാറ്റഗറൈസേഷൻ എങ്ങനെയൊക്കെയാണ് വരുന്നത്, ഏതിൻ്റെ ഒക്കെ കീഴിൽ ഏതൊക്കെയാണ് വരുന്നത്. സോ ഫസ്റ്റ് കാറ്റഗറൈസേഷൻ ബേസ്ഡ് ഓൺ ദ ടൈപ്പ് ഓഫ് എനർജി വിച്ച് ഇസ് അവൈലബിൾ അറ്റ് ദ ഇൻലെറ്റ്. അതിൽ രണ്ട് രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്, വൺ ഈസ് ഇമ്പൾസ് ടർബൈൻ, സെക്കൻഡ് വൺ ഈസ് റിയാക്ഷൻ ടർബൈൻ. The second category of classification was based on what? Flow through the runner. Flow through the runner. Based on flow through the runner. The rotating body in the mele kuda flow engane povuna nature inde base cheyidulla classification aanu. Adilullathu first one. Tangential flow turbine. റേഡിയൽ ഫ്ലോ ടർബൈൻ, സി ആക്സിയൽ ഫ്ലോ ടർബൈൻ, ഡി മിക്സഡ് ഫ്ലോ ടർബൈൻ. നമുക്ക് പഠിക്കാനുള്ള പെൽട്ടൺ ഫസ്റ്റ് ടെർബൈൻ പെൽട്ടൺ ടെർബൈൻ, പെൽട്ടൺ ടെർബൈൻ ഇസ് എ ടാൻജൻഷ്യൽ ഫ്ലോ ഇംപൾസ് ടെർബൈൻ. ഇങ്ങനെയാണ് ക്ലാസിഫിക്കേഷൻ വരിക, ഒറ്റ ഒന്നിലല്ല. പെൽട്ടൺ ടെർബൈൻ ഈസ് ആൻ ഇംപൾസ് ടെർബൈൻ ബട്ട് ഇറ്റ് ഈസ് ഓൾസോ എ ടാൻജൻഷ്യൽ ഫ്ലോ ടെർബൈൻ. സോ ക്ലാസിഫിക്കേഷൻ ഓഫ് പെൽട്ടൺ ടെർബൈൻ എന്ന് പറഞ്ഞാൽ എന്താ, ഇറ്റ്സ് എ ടാൻജൻഷ്യൽ ഫ്ലോ ഇംപൾസ് ടെർബൈൻ. ഇത് രണ്ടും ഡിഫറെന്റ് ക്ലാസിഫിക്കേഷനാണ്. ഒന്ന് നേച്ചർ ഓഫ് ഫ്ലോ, ഫ്ലോ പോകുന്ന രീതി. രണ്ടാമത്തത് ഈ ഫ്ലോ പോകുമ്പോൾ മൂവിങ് വാട്ടർ അല്ലേ, സോ മൂവിങ് വാട്ടർ വേറെ ഒന്നിനെ ചെന്ന് ഇടിക്കുന്നു. സോ അവിടെയൊക്കെ ഒരു ഒരു ഇൻലെറ്റ് എനർജി, ഒരു ഇൻടേക്ക് എനർജി ഉണ്ടാവും, എനർജി കൺവേർഷൻ ഉണ്ടാവും. സോ എനർജിന്റെ ബേസിലും ക്ലാസിഫിക്കേഷൻ ഉണ്ട്, നേച്ചർ ഓഫ് ഫ്ലോ അതിന്റെ ബേസിലും ഉണ്ട്. സോ അങ്ങനെയാണ് നമ്മൾ ഈ ടെർബൈൻസിന്റെ, ഇപ്പം പെൽട്ടൺ ടെർബൈൻ ഏതാണ്, ഫ്രാൻസിസ് ഏതാണ്, കപ്ലാൻ ഏതാണ് എന്ന് പറയുന്നത് ബേസ്ഡ് ഓൺ ദീസ് ക്ലാസിഫിക്കേഷൻസ് ആണ്. സോ അതാണ് എക്സാമ്പിൾ ആയിട്ട് വന്നത്, പെൽട്ടൺ ടെർബൈൻ ഈസ് എ ടാൻജൻഷ്യൽ ഫ്ലോ ഇംപൾസ് ടെർബൈൻ. അപ്പൊ ഫ്രാൻസിസ് ടെർബൈൻ ഇസ് എ റേഡിയൽ ഫ്ലോ റിയാക്ഷൻ ടെർബൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ കപ്ലാൻ ടെർബൈൻ കംസ് ഫോൾസ് ഇൻ ദ കാറ്റഗറി ഓഫ് ആക്സിയൽ ഫ്ലോ റിയാക്ഷൻ ടെർബൈൻ. അങ്ങനെ പല രീതിയിൽ നമുക്ക് ക്ലാസിഫിക്കേ, അത് വെൻ വി ഗെറ്റ് ഇൻ ടു ദ ഡീറ്റെയിൽസ് ഓഫ് ദിസ് ക്ലാസിഫിക്കേഷൻ യു വിൽ അണ്ടർസ്റ്റാൻഡ്. ഇതാണ് രണ്ട് മേജർ ക്ലാസിഫിക്കേഷൻസ്. ഓക്കെ, അടുത്ത രണ്ടെണ്ണം എന്തായിരുന്നു, അക്കോർഡിംഗ് ടു ഹെഡ് ആൻഡ് ഇൻലെറ്റ് ആണ്. ആ ഹെഡ് അറ്റ് ഇൻലെറ്റിലെ ക്ലാസിഫിക്കേഷൻ വരുന്ന ഹൈ ഹെഡ് ടെർബൈൻ, മീഡിയം ഹെഡ് ടെർബൈൻ, ലോ ഹെഡ് ടെർബൈൻ ആണ്. അക്കോർഡിംഗ് ടു സ്പെസിഫിക് സ്പീഡ് ഓഫ് ടെർബൈൻ്റെ ക്ലാസിഫിക്കേഷൻ വരുന്നത് ലോ സ്പെസിഫിക് സ്പീഡ്, മീഡിയം സ്പെസിഫിക് സ്പീഡ് ആൻഡ് ഹൈ സ്പെസിഫിക് സ്പീഡ്. സോ ഇത് ക്ലാസിഫിക്കേഷൻ വണ്ണ്, ക്ലാസിഫിക്കേഷൻ ടു, ക്ലാസിഫിക്കേഷൻ ത്രീ എന്ന് പറഞ്ഞാൽ അക്കോർഡിംഗ് ടു ഹെഡ് അവൈലബിൾ അറ്റ് ഇൻലെറ്റ് ആണ്. അത് എളുപ്പമാണ്, ഹൈ ഹെഡ്, മീഡിയം ഹെഡ്, ലോ ഹെഡ്.
നാലാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അക്കോർഡിംഗ് ടു സ്പെസിഫിക് സ്പീഡ് ഓഫ് ദ ടർബൈൻ. അതും എളുപ്പമാണ്, ലോ സ്പെസിഫിക് സ്പീഡ്, മീഡിയം സ്പെസിഫിക് സ്പീഡ്, ഹൈ സ്പെസിഫിക് സ്പീഡ്. അടുത്ത രണ്ട് ക്ലാസിഫിക്കേഷൻ വൺ ടു ത്രീയും ഫോറും വരുന്നത് ലോ മീഡിയം ഹൈ, അല്ലെങ്കിൽ ഹൈ മീഡിയം ലോ, ഈ രീതിയിലാണ്. ഹൈ ഹെഡ്, മീഡിയം ഹെഡ്, ലോ ഹെഡ്. മറ്റേത് ലോ സ്പെസിഫിക് സ്പീഡ്, മീഡിയം സ്പെസിഫിക് സ്പീഡ്, ഹൈ സ്പെസിഫിക് സ്പീഡ്. മൂന്നും നാലും ക്ലാസിഫിക്കേഷൻ. ഒന്നും രണ്ടിന്റെ പേരുകൾ മാത്രമാണ് നമ്മളെപ്പോഴും ഓർത്തിരിക്കുന്നത്. എഴുതിയെടുത്താ, നോട്ട് ചെയ്ത് വെച്ചോ. സി, റെഗുലർലി വി ആർ അപ്ലോഡിംഗ് ദി ക്ലാസ്സസ് ടു അവർ യൂട്യൂബ് ചാനൽ. നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ നോക്കലുണ്ടോ? ആരെങ്കിലും നോക്കലുണ്ടോ? ബോയ്സ്, യൂട്യൂബ് ചാനൽ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പരാതി ഉണ്ടാവും ക്ലാസ്സസ് യൂട്യൂബിൽ ഇടുന്നില്ലെന്ന്. നമ്മളിന്നും പറയുന്നത് കാരണം ക്ലാസ്സസ് യൂട്യൂബിൽ ഇട്ടോണ്ട് കാര്യമില്ല, കാരണം നിങ്ങൾ ഒന്നിക്ക് യൂട്യൂബിൽ നോക്കൂല, അല്ലെങ്കിൽ ഈ ഓൺലൈൻ ക്ലാസ്സസ് ശ്രദ്ധിക്കൂല. കാരണം ഓൺലൈൻ ക്ലാസ് ശ്രദ്ധിക്കൂല കാരണം ഓൾറെഡി മെറ്റീരിയൽ യൂട്യൂബിൽ ഇടുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. ഇനി യൂട്യൂബിൽ ഇട്ടാലോ നിങ്ങളത് പ്രോപ്പറായി നോക്കുകയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ വർക്ക് ഈസ് ടോട്ടലി ഡൺ ബൈ ദ സ്റ്റാഫ്. ആസ് സ്റ്റുഡൻസ് നിങ്ങൾക്കിപ്പോൾ ഒരു വർക്കും ഇല്ല. വട്ട് ഐ എം ഗോയിങ് ടു ഡു ഈസ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് അസൈൻമെന്റ്സ് അപ്ലോഡ് ചെയ്യും. ലിൻഗ്ലീസിൽ അസൈൻമെന്റ്സ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഫൈനൽ ഡേറ്റും പറഞ്ഞു. ആ ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സീറോ വിൽ ബി ദ മാർക്സ് ഫോർ അസൈൻമെന്റ്സ്. കേൾക്കുന്നുണ്ടോ? ഓക്കെ, ഫസ്റ്റ് അസൈൻമെന്റ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യും. ഇറ്റ് വിൽ ബി ന്യൂമറിക്കൽസ് ബേസ്ഡ് ഓൺ വാട്ട് എവർ ടോപ്പിക്സ് വി ഹാവ് ബീൻ ഡിസ്കസിംഗ് ടിൽ നൗ. മനസ്സിലാകുന്നുണ്ടോ? അതേപോലെ നമ്മൾ ഇമ്പാക്ട് ഓഫ് ജെറ്റ്സ് ചെയ്യുമ്പോൾ ഞാനൊരു ന്യൂമറിക്കൽ തന്നിട്ട് ആ ന്യൂമറിക്കൽ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ന്യൂമറിക്കൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒരു ന്യൂമറിക്കൽ ഞാൻ തന്നിട്ട് അത് ചെയ്തിട്ട് വരാൻ പറഞ്ഞു, പക്ഷെ പിറ്റേന്ന് നമ്മൾ ടൈം ഇല്ലാത്തതുകൊണ്ട് വേറെ ടോപ്പിക്സ് എടുത്ത് പോവുകയാണ്. അതും എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളെ നോട്ടിൽ അത് ചെയ്തിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കാരണം ആഫ്റ്റർ ഓൾ ദീസ് ലോക്ക്ഡൌൺ ആൻഡ് ഓൺലൈൻ ക്ലാസ്സസ് ഡെഫിനറ്റ്ലി യു വിൽ ഹാവ് ഫ്യൂ സെഷൻസ് ഓഫ് കോൺടാക്ട് ക്ലാസ്സസ്. അത് കഴിഞ്ഞ സെമിസ്റ്ററിലും അങ്ങനെ തന്നെയായിരുന്നു. ആ സമയത്ത് ഐ വിൽ ബി ചെക്കിംഗ് യുവർ നോട്ട് ബുക്സ്. കാരണം ഈ ന്യൂമറിക്കൽസ് എടുക്കുന്നതും ടോപ്പിക്സ് ഡിസ്കസ് ചെയ്തതും വെറുതെ തമാശക്കല്ല. ഓക്കെ, സോ ക്ലാസിഫിക്കേഷൻസ് ഓഫ് ഹൈഡ്രോളിക് ടർബൈൻസ് നാല് രീതിയിലുണ്ടെങ്കിൽ രണ്ടെണ്ണം ഞാനിവിടെ എഴുതിയത്. മൂന്നാമത്തെയും നാലാമത്തെയും, മൂന്നാമത്തത് നാലാമത്തെയും സിമ്പിൾ ആണ്. കാരണം ഒന്ന് ബേസ്ഡ് ഓൺ ഹെഡ് ഓഫ് വാട്ടർ അവൈലബിൾ അറ്റ് ഇൻലെറ്റ് ആണ്. അതിൽ ഹൈ ഹെഡ്, മീഡിയം ഹെഡ്, ലോ ഹെഡ് ആണ്. മറ്റൊരു ക്ലാസിഫിക്കേഷൻ വരുന്നത് അക്കോർഡിംഗ് ടു സ്പെസിഫിക് സ്പീഡ് ആണ്. അത് ലോ സ്പെസിഫിക് സ്പീഡ്, മീഡിയം സ്പെസിഫിക് സ്പീഡ് ആൻഡ് ഹൈ സ്പെസിഫിക് സ്പീഡ് ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇഫ് ദി എനർജി അവൈലബിൾ ഇൻലെറ്റ് ഇൻലെറ്റ് എനർജി ഓൺലി കൈനറ്റിക് ആണെങ്കിൽ ദാറ്റ് ടർബൈൻ ഇസ് എൻ ഇമ്പൾസ് ടർബൈൻ. അതായത് വാട്ടർ കമ്മിങ് ത്രൂ ദ പെൻസ്റ്റോക്ക് വിൽ ഹാവ് കൈനറ്റിക് എനർജി, മൂവിംഗ് വാട്ടർ ആണ്. നൗ സിൻസ് നോസിൽ ഈസ് ഫിറ്റഡ് അറ്റ് ദ എൻഡ് ഓഫ് ദ പെൻസ്റ്റോക്ക് ദാറ്റ് ഇൻക്രീസസ് ഇറ്റ്സ് കൈനറ്റിക് എനർജി, അതിന്റെ എനർജി ഇൻക്രീസ് ചെയ്യുക നോസിൽ ഫിറ്റ് ചെയ്താൽ. സോ ഇഫ് ദ എനർജി വിച്ച് ഈസ് അവൈലബിൾ അറ്റ് ദ ഇൻലെറ്റ് ഈസ് ഓൺലി കൈനറ്റിക് എനർജി, ആ കൈനറ്റിക് എനർജി മാത്രമാണെങ്കിൽ അത് എപ്പോഴും ഇമ്പൾസ് ടർബൈൻ ആണ്. ഓൺലി കൈനറ്റിക് എനർജി that falls within impulse turbine. Now, but as the water flows over the vanes, pakkatte mele kuda vellam flow cheyumbol ee inlet mudal outlet lekulla, adhaayathu oru bucket inganeyanu cheyanthu water ipo inlet outlet edha nu parna oru bucket nammal curved plate okke padichaanu curved plate le inlet lekku idu water onnu strike cheyidu adu outlet kuda porthu povumbol over the surface ee vellam flow cheyunnathu. സോ ഇൻലെറ്റിലും ഔട്ട്ലെറ്റിലും പ്രഷർ അറ്റ്മോസ്ഫിയറിക് പ്രഷർ തന്നെയാണെങ്കിൽ അതും എന്താണ് ഇമ്പൾസ് ടർബൈൻ തന്നെയാണ്. സോ ഇമ്പൾസ് ടർബൈൻ്റെ ഒരു എന്താ പറയുക ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ അവൈലബിൾ എനർജി അവൈലബിൾ അറ്റ് ഇൻലെറ്റ് വിൽ ബി ഓൺലി കൈനറ്റിക് എനർജി ആൻഡ് ദ പ്രഷർ ആസ് ദ വാട്ടർ ഫ്ലോസ് ഓവർ ദ വെയിൻസ് ഈ ഇൻലെറ്റ് മുതൽ ഔട്ട്ലെറ്റിലുള്ള പ്രഷർ അറ്റ്മോസ്ഫിയറിക് ആണെങ്കിൽ അതും ഇമ്പൾസ് ടർബൈൻ ആണ്. ഇഫ് അറ്റ് ദി ഇൻലെറ്റ് ഓഫ് ദ ടർബൈൻ വാട്ടർ പ്രോസസ്സസ് കൈനറ്റിക് എനർജി പ്ലസ് പ്രഷർ എനർജി അതാണെങ്കിൽ അത് റിയാക്ഷൻ ടർബൈൻ ആണ്.
So reaction turbine എന്താണ്? Energy plus kinetic energy plus pressure energy കൂടിയാണ്. ഇത് രണ്ടും ഒരുമിച്ചാണ് ഇൻലെറ്റിലുള്ളതെങ്കിൽ അത് റിയാക്ഷൻ ടർബൈൻ. ഇവിടെയോ ഇവിടെയും റിയാക്ഷൻ ടർബൈനിലും ഈ വെയിൻ ബക്കറ്റിന്റെ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ വെയിൻ പ്ലേറ്റിന്റെ മേലെ വെള്ളം വന്നടിച്ചിട്ട് ഈ മൂവ് ഓവർ ദ വെയിൻസ് അല്ലെ, ദ വാട്ടർ വിൽ ബി അണ്ടർ പ്രഷർ. നൗ ദിസ് പ്രഷർ എനർജി, അതായത് വാട്ടറിൽ പ്രഷർ എനർജി ഓൾറെഡി ഉണ്ട്, അത് ഈ വെയിനിലൂടെ മൂവ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു. ദിസ് പ്രഷർ എനർജി ചേഞ്ചസ് ടു കൈനറ്റിക് എനർജി. അങ്ങനെയാണെങ്കിൽ അതും റിയാക്ഷൻ ടർബൈൻ. ഇമ്പൾസ് ടർബൈനിൽ എന്തായിരുന്നു, അറ്റ്മോസ്ഫിയർ പ്രഷറാണ് വാട്ടറിനുള്ളത് ഹിറ്റ് ചെയ്യുന്നത്, ഹിറ്റ് ചെയ്ത് വെയിൻസിലൂടെ പുറത്തേക്ക് പോകുമ്പോഴും അറ്റ്മോസ്ഫിയർ പ്രഷർ തന്നെയാണ്. ബട്ട് ഇൻ കേസ് ഓഫ് റിയാക്ഷൻ ടർബൈൻ, ദ പ്രഷർ എനർജി വിത്ത് വിച്ച് ദ വാട്ടർ ഈസ് സ്ട്രൈക്കിംഗ് ഓർ മൂവിംഗ് അറ്റ് ദ ഇൻലെറ്റ് ഓഫ് ദ വെയിൻ ആൻഡ് ആസ് ഇറ്റ് മൂവ്സ് ഓവർ ദ പ്രഷർ എനർജി ഗെറ്റ്സ് കൺവേർട്ടഡ് ടു കൈനറ്റിക് എനർജി, ആൻഡ് ഔട്ട്ലെറ്റിലേക്ക് പോകുമ്പോൾ ദ പ്രഷർ എനർജി ഈസ് ടോട്ടലി കൺവേർട്ടഡ് ടു കൈനറ്റിക് എനർജി. അങ്ങനെയാണെങ്കിൽ ദാറ്റ് ഈസ് എ റിയാക്ഷൻ ടർബൈൻ. മനസ്സിലാവുന്നുണ്ടോ? ഈ എപ്പോഴും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിന്റെ ഉള്ളിലുണ്ടാവും, ഈ ടർബൈൻ എപ്പോഴും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിന്റെ ഉള്ളിൽ ക്ലോസ്ഡ് ആയിരിക്കും. ഈ ടാൻജൻഷ്യൽ ഫ്ലോ എന്താന്ന് പറഞ്ഞാൽ, സീ ദ വാട്ടർ ഫ്ലോസ് അലോങ് ദ ടാൻജന്റ് ഓഫ് ദ റൺവേ, ദ ടർബൈൻ ഈസ് നോൺ ആസ് ടാൻജൻഷ്യൽ ഫ്ലോ ടർബൈൻ. ഇഫ് ദ വാട്ടർ ഫ്ലോസ് ഇൻ ദ റേഡിയൽ ഡയറക്ഷൻ ത്രൂ ദ റണ്ണർ, റണ്ണറിലൂടെ റേഡിയൽ ഡയറക്ഷനിലൂടെ വാട്ടർ ഫ്ലോ ചെയ്യുന്നെങ്കിൽ ഇറ്റ്സ് എ റേഡിയൽ ഫ്ലോ ടർബൈൻ. ഈ റേഡിയൽ ഫ്ലോയിൽ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്, റേഡിയൽ ഫ്ലോ ഇൻവേർഡ് റേഡിയൽ ഫ്ലോ ഉണ്ട്, ഔട്ട്വേർഡ് റേഡിയൽ ഫ്ലോ ഉണ്ട്. അതായത് റേഡിയൽ ഡയറക്ഷനിൽ വെള്ളം പോകുമ്പോൾ അത് ഔട്ട്വേർഡ്സ് ടു ഇൻവേർഡ്സ് ആണെങ്കിൽ, അത് ആ സമയം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലിയർ ആവും, അത് ഇൻവേർഡ് റേഡിയൽ ഫ്ലോ ടർബൈൻ ആണ്. But if the flow direction is from outward to, sorry, inward to outward, that's an outward radial flow direction. When the axial flow is there, see, if the water flows along the direction parallel to the runner, runner in the direction is parallel to the water flow, that's the radial direction. Runner in the direction is parallel to the water flow, that's the axial flow turbine. പക്ഷെങ്കിൽ ഇതിന്റെ രണ്ടിനും മിക്സഡ് കേസ് വരും, അതായത് റണ്ണറിന്റെ ഡയറക്ഷൻ പാരലായിട്ട് എൻ്റർ ചെയ്ത് പക്ഷെങ്കിൽ ആക്സിസ് ഓഫ് റൊട്ടേഷന് പാരലായിട്ട് എക്സിറ്റ് ചെയ്താൽ അതൊരു മിക്സഡ് ഫ്ലോ ആണ്. അതെന്താന്നുള്ളത് ആ കാറ്റഗറൈസേഷൻ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും പറഞ്ഞത് ക്ലിയർ ആണോ? ഈസ് ദിസ് ക്ലിയർ? യെസ്. Let's move on to the general classification of the first categorization of turbines and other level, that is Pelton, VL angle, Pelton turbine. Pelton turbine or angle Pelton VL angle, and the reveal is a bit of a problem. ഞാൻ നിങ്ങൾക്ക് ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിയാ കാണാൻ പറ്റുന്നുണ്ടോ? See, this is the figure of a Pelton wheel. കാണുന്നില്ല? ഫിഗർ കാണുന്നില്ല? ഈ പെൻസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എവിടുന്ന് വരുന്നതാണ്? ആ ഫിഗർ കൂടി ഞാൻ കാണിച്ചു തരാം. പെൻസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ
പെൻസ്റ്റോക്കും നോസലിന്റെയും സെപ്പറേറ്റ് ഫിഗർ വീടി ഉണ്ട്. പെൽറ്റന്റെ ഫിഗർ വീടി ഉണ്ട്. ഈ ഫിഗറിൽ ഈ പെൻസ്റ്റോക്കിലൂടെ എന്താ സംഭവിക്കുന്നത്? വെള്ളം റിസർവോ ആയിരുന്നു, താഴേക്ക് കയറും. താഴേക്ക് വരുന്ന വെള്ളം പെൻസ്റ്റോക്കിലൂടെ ഇറ്റ് വിൽ മൂവ് ഔട്ട് ആൻഡ് ഇറ്റ് കം ഔട്ട് ഇൻ ദ ഫോം ഓഫ് എ ജെറ്റ് ആൻഡ് വിൽ സ്ട്രൈക്ക് ദ വെയിൻസ്. ഈ വെയിൻസിനെ സ്ട്രൈക്ക് ചെയ്യും. സോ ആസ് ദ വെയിൻസ് ആർ ഇൻ കോണ്ടാക്ട് വിത്ത് ദ മൂവിങ് ജെറ്റ് ഇറ്റ് സ്റ്റാർട്സ് മൂവിങ്. സോ വെയിൻസ് മൂവ് ചെയ്യുന്ന സമയത്താണ് ഈ റണ്ണർ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇൻ ഓർഡർ ടു മെയിൻറ്റെയിൻ എ കോൺസ്റ്റന്റ് സ്പീഡ് ഓഫ് ദ റണ്ണർ, ചില സമയത്ത് ഈ എനർജി ജനറേറ്റഡ് കൂടുതലും ചില സമയത്ത് അതിൽ എനർജി ഡെഫിഷ്യൻ്റ് ഉണ്ടാകും. സോ എനർജി ഡെഫിഷ്യൻ്റ് ആകുന്ന സമയത്ത് കൂടുതൽ ഫ്ലോ കൊടുക്കേണ്ടി വരും. എനർജി മോർ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫ്ലോ കൊടുത്താൽ മതി. എങ്ങനെയായാലും ദ സ്പീഡ് ഓഫ് ദ റണ്ണർ ഷുഡ് ബി മെയിൻറ്റെയിൻഡ് കോൺസ്റ്റന്റ്. സോ ദാറ്റ് ഡിപ്പെൻഡ്സ് ഓൺ ദ എമൗണ്ട് ഓഫ് വാട്ടർ ഡിസ്ചാർജ്. ഈ നോസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എമൗണ്ട് ഓഫ് വാട്ടറിനനുസരിച്ചായിരിക്കും എനർജി കൂടുതലും കുറയുമ്പോഴും നമ്മൾ അതിന് വേരിയേഷൻ കൊണ്ടുവരുന്നത്. അത് ദാറ്റ് വേരിയേഷൻ ഈസ് അച്ചീവ്ഡ് ഓർ ദ ഫ്ലോ ഈസ് കൺട്രോൾഡ് യൂസിങ് ദ സ്പിയർ. ഇവിടെ ഒരു സ്പിയർ എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടുണ്ട്, ഒരു എയറോ പോലത്തെ സാധനം, എയറോ ഹെഡ് പോലത്തെ കാണുന്നുണ്ടോ നോസിലിന്റെ ഉള്ളിൽ? കാണുന്നുണ്ടോ? നമുക്ക് I'll show an animation of working of Pelton turbine. കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്? ആനിമേഷൻ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല ഇല്ല സാർ. ഓക്കെ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി സ്ക്രീൻ ഷെയർ ചെയ്യാം. സ്ക്രീൻ ഇപ്പൊ ഷെയർ ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ ജസ്റ്റ് ആ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഓക്കെ പറയണേ. കാണുന്നുണ്ടോ? ഓക്കെ. സി പെൽട്ടൺ വീല് റണ്ണർ, അതിൽ പെൻസ്റ്റോക്ക്, സി പെൻസ്റ്റോക്ക് എന്ന് വരുന്ന റിസർവോയർ എന്ന പെൻസ്റ്റോക്കിലേക്ക് വരുന്നു. പെൻസ്റ്റോക്ക് പ്ലേ ആവുന്നില്ലേ? ഇല്ല. ഇപ്പൊ കാണുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ, വീഡിയോ കാണുന്നുണ്ടോ? ഷെയർ ചെയ്തത് വീഡിയോ കാണുന്നുണ്ട്, പ്ലേ ചെയ്യുന്നില്ല, പോസ് ആയിട്ടുള്ള. യൂട്യൂബിൽ പ്ലേ ആവുന്നുണ്ടല്ലോ. ഞാൻ സ്ക്രീൻ എൻലാർജ് ചെയ്യുന്നുണ്ടേ, ഞാൻ പോസ് ചെയ്തിട്ടുണ്ട്. സി പെൽട്ടൺ ടർബൈനിലെ ബക്കറ്റ്സിന്റെ ഷേപ്പ് ഇമ്പോർട്ടന്റ് ആണ്. കാണുന്നുണ്ടോ? പെൽറ്റൻ്റെ ബക്കറ്റ്സ് അതാ കാണിക്കുന്നത്. ബക്കറ്റ്സിന്റെ ഷേപ്പ് കണ്ട, ഷേപ്പ് ഈസ് വെരി ഇമ്പോർട്ടന്റ്. കാരണം നമുക്ക് അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ട്രയാങ്കിൾസ് ആണ്. അതിനാൽ ഷേപ്പ് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഹെമിസ്ഫിയറിക്കൽ ഷേപ്പുള്ള ബക്കറ്റ്സ് ആണ്. അതിന്റെ നടുക്ക് ഒരു കട്ടുണ്ട്, ഒരു സ്പ്ലിറ്റർ എന്ന് പറയുന്നത്. ഒരു സ്പ്ലിറ്റർ വരുന്നുണ്ട് അതിന്റെ നടുക്ക്.
ആ സ്ഫിയർ മൂവ് ചെയ്തിട്ട് അതിന്റെ എമൗണ്ട് ഓഫ് വാട്ടറിന്റെ ഡിസ്ചാർജിന്റെ കൺട്രോൾ ചെയ്ത് കാണുന്നുണ്ടോ? വീഡിയോയിൽ കാണുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? വോയിസ് ഹലോ അല്ല, മേലെ കൂടെ വേറൊരു സാധനം പോകുന്നുണ്ട്. ദാറ്റ് ഈസ് നോൺ ആസ് ബ്രേക്കിംഗ് ജെറ്റ്. ബക്കറ്റ്സിന്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആയിട്ട് പോകുന്ന ഒരു സാധനമാണ് ബ്രേക്കിംഗ് ജെറ്റ്. അതിന്റെ മേലെ കൂടെ പോകുന്നൊരു ജെറ്റ്. അതെന്തിനാന്ന് പറഞ്ഞാൽ, ഇൻ ഓർഡർ ടു സ്റ്റോപ്പ് ദ റൊട്ടേഷൻ ഓഫ് ദ പെൽട്ടൺ സി പെൽട്ടൺ വീൽ അല്ലെങ്കിൽ പെൽട്ടൺ ടർബൈനിന്റെ വർക്കിംഗ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ദാറ്റ് മീൻസ് വെനെവർ ദ വാട്ടർ ഓർ ജെറ്റ് ഓഫ് വാട്ടർ കമ്മിങ് ഔട്ട് ഓഫ് ദ നോസൽ ഈസ് ഡിക്രീസ് ഓർ സ്റ്റോപ്പ് ഡ്യൂ ടു ഇനേർഷ്യ ഓഫ് മോഷൻ, ദ ടർബൈൻ സ്റ്റിൽ കണ്ടിന്യൂസ് ഇറ്റ്സ് ഇൻ റൊട്ടേഷൻ അറ്റ് വെരി ഹൈ സ്പീഡ്. സോ ആ വെരി ഹൈ സ്പീഡിൽ ഇനേർഷ്യ കൊണ്ട് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടുണ്ടാകുന്ന എനർജി ലോസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ബ്രേക്കിംഗ് ജെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ബ്രേക്കിംഗ് ജെറ്റ് പെൽട്ടൺ വീൽ എങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്? ഇറ്റ് വിൽ ബി ആക്ടിംഗ് ഇൻ ദി ഓപ്പോസിറ്റ് ഡയറക്ഷൻ. സോ ദാറ്റ് ഫോഴ്സ് ഈസ് എക്സേർട്ടഡ് ഇൻ ദി ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആൻഡ് ദ വീൽ കംസ് ടു റെസ്റ്റ് വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ്. മനസ്സിലാവുന്നുണ്ടോ? Again, I'm sharing the diagram of Pelton beam. Figure nokkuva. Figure le casing kaanichirundu, vanes undu, jet of out undu, sphere undu, penstock undu, nozzle undu. Ee parts inde working aanu ningal ippo video le kandathu. Manasilavunnille? Yes sir. Okay, so പെൽട്ടൺ വീൽ എന്താണ്, അതെങ്ങനെയാണ് മൂവ് ചെയ്യുന്ന, ഹൗ ഡസ് ഇറ്റ് റൊട്ടേറ്റ് എന്നുള്ളത് വി ഹാവ് ഡിസ്കസ്ഡ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പെൽട്ടൺ വീലിലെ ഫ്ലോ വരുമ്പോൾ നേച്ചർ ഓഫ് ഫ്ലോ, ഹൗ ഡസ് ഇറ്റ് വർക്ക് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതിന്റെ വെലോസിറ്റി ട്രയാങ്കിൾസ് എങ്ങനെ വരക്കും എന്നുള്ളത് മനസ്സിലാക്കണം. വെലോസിറ്റി ട്രയാങ്കിൾസ് വരക്കുന്ന മനസ്സിലാക്കിയാൽ ദെൻ വി കൻ ഡയറക്ട്ലി ഗോൺ ടു ഡിറൈവ് ദ ഇക്വേഷൻസ് ഓർ relations necessary for force exerted by the jet, work done, efficiency, etc. Understood? Clear enough?